ഇന്ന് ഞാൻ മീൻ വാങ്ങുന്നതിനായിട്ട് മാർക്കറ്റ് വരെ ഒന്ന് പോയി. അവിടെ ചെന്നപ്പോൾ മീനുകളുടെ കൂട്ടത്തിൽ സുന്ദരിയായിട്ടുള്ളൊരു മീനിനെ കണ്ടു. നല്ല കളർഫുള്ള്. എത്ര കളറുണ്ടെന്നറിയാമോ അതിന്? അപ്പം ഞാൻ മീൻ വിൽക്കുന്നവരോട് ചോദിച്ചു എന്താണ് അതിൻ്റെ പേരെന്ന്. അവർ പറഞ്ഞത് പാരറ്റ് ഫിഷ് എന്നാണ്. നല്ല കളർഫുള്ളാണ് കാണാനായിട്ട്. പക്ഷെ ഞാൻ അതിൻ്റെ വില ചോദിക്കാനായിട്ട് മറന്നുപോയി. ഇത് നിങ്ങളിൽ 95% ആളുകളും കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല. അവർ പറഞ്ഞത് ഇത് വല്ലപ്പോഴുമേ വരാറുള്ളൂ എന്നാണ്.